ഉമ്മ എന്റെ ബാഗ് കണ്ടീനാ? ബാഗോ? അതൊന്നും ഇവിടെ ഇല്ല. ഇവിടെതാ എന്തോ ഒരു സാധനം കൊണ്ടുവന്നിക്കണ്. ഇതെന്താ? അതെന്നാ ഞാൻ ചോദിച്ച ബാഗ്. ഇതാ? ഇതെന്ത് ബാഗ്? ഇതിപ്പോ എങ്ങനെ തുറക്കല്? ഇതെന്താ ഒരു വള്ളി പോലെ? ഇതാണ് ഇപ്പൊ ഒരു ബാഗ്? ആ ഇതില് ബാഗാണ് സംഭവം. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുള്ളത്. ഇതിൽ ഒരുപാട് സാധനങ്ങൾ കൊള്ളും. ഇത് ഫോൾഡ് ചെയ്ത് പിടിക്കുന്ന ബാഗാണ്. കണ്ടാ ഒരു എന്താ പറയാ ചെറിയ എന്തോ സാധനം വിചാരിക്കും. പക്ഷെ ഒരുപാട് സാധനം കെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള ബാഗാണ്. ഞാൻ ഈ അടുത്ത് വാങ്ങിയതാ മീഷോന്ന്. കൊടുക്കുമ്മ കൊടുക്ക്. ഇത് ചെറിയ വിലന്റെ സാധനമാണ്, പക്ഷെ നല്ല ഉപകാരമാണ് കേട്ടോ. കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ നമുക്ക് നല്ല യൂസ്ഫുൾ ആണ്. ഞാൻ ആയിഷനോട് വാങ്ങാൻ പറഞ്ഞേക്കണേ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്തിട്ട് ലിങ്ക് എന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നേരിട്ട് നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യാൻ പറ്റും. എന്തായാലും കൊള്ളാം. എന്ത് ജാതി ബാഗുകളല്ലേ. നമ്മളെ കാലത്ത് ഇങ്ങനെ വല്ലതും ഉണ്ടേനോ?